ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും ലഭിച്ചൊരു പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിൻ്റെ പുതിയ അപ്ലോഡ്സ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, നിവ്യയുടെ ഒരു ഫുട്ബോളാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ പേര് നിവ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നാണ്. ഇത് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും 475 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 775 രൂപയാണ്. ഇത് നമ്മുടെ കേരളത്തിന് അനുയോജ്യമായൊരു ഫുട്ബോളാണ്. റഫ് ഗ്രൗണ്ടുകളിലും നമ്മുടെ കേരളത്തിൻ്റെ വെതറുകളിലൊക്കെ കളിക്കാനായിട്ട് സാധിക്കും. ഇത് ഞാനിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് സൈസ് 5 ആണ്. കൂടാതെ തന്നെ ഇതൊരു ഇന്ത്യൻ പ്രൊഡക്റ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഈ ബോളിൽ കാണാനായിട്ട് സാധിക്കും. ഈ ബോളിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് ഞാൻ അൺബോക്സ് ചെയ്തതിന് ശേഷം കാണിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിവിടെ പേര് കാണാനായിട്ട് സാധിക്കും, നിവ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതപ്പോൾ നിവ്യയുടെ ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇവിടെ നമുക്ക് ഇൻഫ്ലേറ്റിംഗ് ഇൻസ്ട്രക്ഷൻസ് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇതൊക്കെ വായിച്ച് അതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോള്. നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഒരു ഹൈലി പ്രിൻറ്റിങ് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ബ്യൂട്ടിഫുൾ പ്രിൻറ്റിങ്, നല്ല ഡിസൈനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ഫുള്ളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇത്. അപ്പോൾ ഈ ബോളിൻ്റെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഹൈലി ബൗൺസിങ് ആണ്. നല്ല രീതിയിൽ ബൗൺസ് ചെയ്യും. അതോടുകൂടി തന്നെ സോഫ്റ്റ് ഹെഡർ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ടെണ്ണം ഒരു മെയിൻ ഫീച്ചറാണ് ഈ ബോളിൻ്റെ. അപ്പോൾ ഇതാണ് ബോള് നിവ്യ. ഇവിടെ നമുക്കിതാ നിവ്യയുടെ ലോഗോ കാണാനായിട്ട് സാധിക്കും. വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഫുള്ളൊരു കളർഫുള്ളാണ്. ഹൈലി പ്രിൻറ്റിങ് ഒക്കെ കൂടിയതാണ്. ഇവിടെ നമുക്കിതാ ബോളിൻ്റെ നെയിം കാണാനായിട്ട് സാധിക്കും, നിവ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇവിടെ ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്ന സൈസ് 5 ആണ്. അതോടൊപ്പം തന്നെ ഇവിടെ കാണാം ഓൾ വെതർ, ഓൾ സർഫേസ്. എല്ലാ വെതറുകളിലും എല്ലാ സർഫേസുകളും കളിക്കാനായിട്ട് സാധിക്കും. അതായത് എല്ലാ റഫ് ഗ്രൗണ്ടുകളിലും ഗ്രാസ് ഗ്രൗണ്ടിലും എവിടെ വേണേൽ നമുക്ക് ബോളുകൾ കളിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതപ്പോൾ നിങ്ങളും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച് ഓർഡർ ചെയ്യാനായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റ് തന്നെയാണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് അപ്പോൾ ഇതിന് ശേഷം ഇടുന്നതായിരിക്കും. എല്ലാവരും കണ്ടു നോക്കുക.